കേരള ഓട്ടോമൊബൈൽ ടെക് ബ്ലോഗിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഓട്ടോമൊബൈൽ സംബന്ധമായിട്ടുള്ള വീഡിയോസുകൾ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ വാഹനങ്ങളുടെ എഞ്ചിൻ ഓയിൽ കൺസപ്ഷനെ കുറിച്ചാണ്. എഞ്ചിൻ ഓയിൽ കൺസപ്ഷൻ എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ വാഹനങ്ങളുടെ എഞ്ചിനകത്ത് നമ്മൾ ഒഴിക്കുന്ന ഓയിൽ വളരെ പെട്ടെന്ന് കുറഞ്ഞു പോകുന്ന അവസ്ഥ, അത് ഏത് രീതിയിലും കുറഞ്ഞു പോകാം. അതിനെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞിരുന്നത്. തീർച്ചയായിട്ടും ഒരു വാഹനമുള്ള വ്യക്തിയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അറിയുക. അതോടൊപ്പം തന്നെ നിങ്ങളൊരു ടെക്നീഷ്യൻ ആണെങ്കിൽ, ഒരു മെക്കാനിക് ആണെങ്കിലും തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അതിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് എന്ന് പറയുന്നത് എഞ്ചിൻ ഓയിൽ കൺസപ്ഷനെ കുറിച്ചാണ്. അതായത് നമ്മുടെ വാഹനങ്ങളുടെ എഞ്ചിൻ ഓയിൽ കൺസപ്ഷൻ. അതായത് നമ്മുടെ വാഹനങ്ങളിൽ എഞ്ചിൻ ഓയിൽ വളരെ പെട്ടെന്ന് കുറഞ്ഞു പോകുന്നതായിട്ട് നിങ്ങൾക്ക് ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്കറിയാമായിരിക്കും നമ്മുടെ വാഹനങ്ങളിൽ എത്രത്തോളം എഞ്ചിൻ ഓയിലാണ് ഒഴിക്കേണ്ടത്, നമ്മുടെ വാഹനം എത്രത്തോളം എഞ്ചിനാണ് നമ്മൾ സർവീസിനൊക്കെ ഒഴിച്ചത് എന്നുള്ളത് നിങ്ങൾക്കറിയാം. എത്ര ലിറ്റർ ആണെന്നൊക്കെ അറിയാൻ സാധിക്കും. അതിൻ്റെ ലെവലൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമുക്ക് ആ സ്റ്റിക്ക് എടുത്ത് നോക്കുമ്പോഴത്തേക്കും ആ ഒരു ലെവലിൻ്റെ ഒരു ലോയും ഹൈയും കാണാൻ സാധിക്കും. നമ്മൾ ആഴ്ചയിൽ ഒരിക്കലൊക്കെ അല്ലെങ്കിൽ എപ്പോഴെങ്കിലൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്തും നമ്മൾ ഒഴിച്ചതിനെയും കാട്ടി അല്ലെങ്കിൽ ഉള്ളതിനെയും കാട്ടി വളരെ പെട്ടെന്ന് കുറഞ്ഞു പോകുന്നത്, വളരെ ലോയിലേക്ക് തന്നെ വളരെ പെട്ടെന്ന് കുറഞ്ഞു പോകുന്നതായിട്ട് കാണുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ വർക്ക്ഷോപ്പിൽ കൊടുത്ത് എന്തുകൊണ്ടാണ് ഓയിൽ ലെവൽ കുറയുന്നത് എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളത് ഗവനിക്കാതെ വിടുകയാണെങ്കിൽ എഞ്ചിൻ ഓയിൽ പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ട് നമ്മുടെ വാഹനത്തിന് എഞ്ചിൻ സീസായി പോകുന്നതിന്, അതായത് എഞ്ചിൻ കംപ്ലൈൻ്റ് ആയി പോകുന്നതിന് കാരണമാകും. അതുകൊണ്ട് ഓയിൽ ലെവൽ ചെക്ക് ചെയ്യുക. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് നമ്മുടെ വാഹനങ്ങളിൽ എഞ്ചിൻ ഓയിൽ കുറഞ്ഞു പോകുന്നതിൻ്റെ കാരണങ്ങൾ. ഓക്കെ, ഒരു മെക്കാനിക്കലാണ്, നിങ്ങളൊരു മെക്കാനിക്കൽ ആണെങ്കിൽ പോലും തീർച്ചയായിട്ടും ഇത് അറിഞ്ഞിരിക്കണം. ഓക്കെ, അതായത് നമ്മുടെ വാഹനങ്ങളിൽ എഞ്ചിൻ ഓയിൽ കുറഞ്ഞു പോകുന്നതിന് പ്രധാനമായിട്ട് രണ്ട് കാരണങ്ങളാണ് ഉള്ളത്. ഒന്ന് എക്സ്റ്റേണൽ ലീക്കേജും, രണ്ട് ഇൻറ്റേർണൽ ലീക്ക്. ഈ രണ്ട് ലീക്കേജ് നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. എക്സ്റ്റേണൽ ലീക്ക് എന്ന് പറയുന്നത് ഈ ഒരു എക്സ്റ്റേണൽ ലീക്ക് നമുക്ക് കണ്ടുപിടിക്കാനും അതുപോലെ തന്നെ ആ ഒരു പ്രോബ്ലംസ് മാറ്റാൻ, ആ ലീക്ക് സോൾവ് ചെയ്യാനും വളരെ എളുപ്പമാണ് എക്സ്റ്റേണൽ ലീക്ക്. അതായത് നമ്മുടെ എഞ്ചിൻ്റെ നാനാഭാഗം എല്ലാ ഭാഗത്തും ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും ഏതെങ്കിലും ലീക്കുകൾ നമുക്ക് കാണാൻ സാധിക്കും. ആ ലീക്ക് പുറത്തോട്ട് പോകുന്നത് കാണാൻ സാധിക്കും. അത് ചിലപ്പോൾ ഗ്യാസ്കറ്റ് വഴിയാകാം, സീല് ലീക്കായതാകാം, അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഡമ്മി വഴിയാവാം, അതുമല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ പൈപ്പ് പൊട്ടിയതാകാം. അങ്ങനെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ആ പൈപ്പിൻ്റെ ലീക്കേജ്, ഇതെല്ലാം നമുക്ക് ലീക്കേജ് പുറത്ത് കാണാൻ സാധിക്കുന്നതിനെയാണ് എക്സ്റ്റേണൽ ലീക്കേജ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഗ്യാസ്കറ്റ് മാറിയോ, നേരത്തെ പറഞ്ഞത് പൈപ്പ് മാറിയോ സീല് മാറിയൊക്കെ നമുക്കത് റെഡിയാക്കി എടുക്കാൻ സാധിക്കും. ഓക്കെ, ഇത് എക്സ്റ്റേണൽ ലീക്ക്. ഇത് നമുക്ക് കണ്ടുപിടിക്കാനും അത് നമുക്ക് റെക്ടിഫൈ ചെയ്യാനും എളുപ്പമാണ്. എന്നാൽ അടുത്തൊരു കാര്യം എന്ന ഇൻറ്റേർണൽ ലീക്ക്. ഈ ഒരു ഇൻറ്റേർണൽ ലീക്ക് നമ്മൾ കണ്ടുപിടിക്കാനും പാടാണ്. അതുപോലെ തന്നെ അത് റെക്ടിഫൈ ചെയ്ത് റെഡിയാക്കി എടുക്കുന്നതിനും കുറച്ച് പൈസ ചിലവും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ള ഒരു കാര്യമാണ് ഇൻറ്റേർണൽ ലീക്ക്. ഇൻറ്റേർണൽ ലീക്ക് കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് എന്ന് പറയുന്നതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഇൻറ്റേർണൽ ലീക്ക് ഒരിക്കലും നമ്മുടെ എഞ്ചിൻ്റെ പുറത്ത് കാണത്തില്ല. പുറത്ത് ഓയിൽ വന്ന് ലീക്ക് ആവുന്നതൊന്നും തന്നെ കാണാൻ സാധിക്കില്ല. നമ്മുടെ എഞ്ചിൻ്റെ പല ഭാഗത്ത് ചെക്ക് ചെയ്താലും ഒരിക്കലും നമുക്ക് ഇൻറ്റേർണൽ ലീക്ക്, ഒരു ലീക്ക് വന്നതായിട്ട് കാണാൻ സാധിക്കത്തില്ല. ഈ ലീക്ക് എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് നോക്കിയാൽ എഞ്ചിനകത്ത് വരുന്ന തേയ്മാനങ്ങൾ കൊണ്ടും മറ്റ് പല കാരണങ്ങൾ കൊണ്ടുള്ള തേയ്മാനങ്ങൾ കൊണ്ടും എഞ്ചിൻ ഓയിൽ നമ്മുടെ ഇന്ധനത്തോടൊപ്പം തന്നെ കത്തിപ്പോകുന്ന അവസ്ഥയാണ് ഇൻറ്റേർണൽ ലീക്ക് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വേറെ പല കാരണങ്ങളുണ്ട്, ഇതെല്ലാം ഞാൻ പറഞ്ഞുതരാം. ഇൻറ്റേർണൽ ലീക്ക് പ്രധാനമായിട്ടും 2-3 കാരണങ്ങൾ കൊണ്ട് ഇൻറ്റേർണൽ ലീക്ക് വരാം. ഒന്ന്, ടെർബോ ഉള്ള വണ്ടിയാണെങ്കിൽ, ഒരു ഡീസൽ വണ്ടി ടെർബോ വണ്ടിയാണെങ്കിൽ തീർച്ചയായിട്ടും ടെർബോ സീല് ലീക്കായിട്ട് ആ ഒരു ലീക്ക് നമ്മുടെ പിസ്റ്റൻ്റെ കംപ്രഷൻ ചാമ്പറിൽ വന്നിട്ട്, എഞ്ചിനകത്തുള്ള പിസ്റ്റൻ കംപ്രഷൻ ചാമ്പറിൽ വന്നിട്ടും നമ്മുടെ വാഹനത്തിൽ ഇന്ധനം കത്തുന്നതോടൊപ്പം തന്നെ ഈ ഒരു എഞ്ചിൻ ഓയിലും കൂടെ കത്തിയിട്ട് എഞ്ചിൻ ഓയിൽ നഷ്ടപ്പെട്ടു പോകാം. അത് ഈ ടെർബോ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഇൻറ്റേർണൽ ലീക്ക് വഴി, ഈ ഇൻറ്റേർണൽ ലീക്ക് എന്ന് പറയും, അതുവഴി നമ്മുടെ ഓയിൽ നഷ്ടപ്പെട്ടു പോകാം. പിന്നെയെന്ന് പറയുന്നത് നമ്മുടെ പിസ്റ്റൻ്റെ റിങ്സോ അല്ലെങ്കിൽ സ്ലീവോ ഇതൊക്കെ ഡാമേജ് ഉണ്ട്. പിസ്റ്റൺ സ്ലീവ് പൊട്ടുകയോ അല്ലെങ്കിൽ പിസ്റ്റൺ റിങ്സ് പൊട്ടുകയോ പിസ്റ്റൺ റിങ്സിന് തേയ്മാനം വരികയോ അങ്ങനത്തെ ഇഷ്യൂസുകൾ വന്നിട്ടും ഓയിൽ പിസ്റ്റൺ ചാമ്പറിൽ എത്തുകയും അതുവഴി ഓയിൽ കത്തിപ്പോകാനുമുള്ള ചാൻസ് ഉണ്ട്. അത് മെയിനായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഒരു കാര്യമെന്ന് പറയുന്ന വാൾവ്, നമ്മുടെ ഹെഡിലൊക്കെ വരുന്ന വാൾവിൻ്റെ അവിടെയൊക്കെ സീൽ വരും. ആ ഒരു സീലിന് എന്തെങ്കിലും ഡാമേജസ് വന്നിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ വാൾവ് തേയ്മാനം വന്നിട്ട് ഓവലാവുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അതുവഴി ഓയിൽ ഈ പറയുന്ന കമ്പസ്റ്റൻ ചാമ്പറിലേക്ക് വന്നിട്ട് കത്തിപ്പോയിട്ട് എഞ്ചിൻ ഓയിൽ കുറയാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ പല കാരണങ്ങൾ, ഇൻറ്റേർണൽ പരമായിട്ടുള്ള പല കാരണങ്ങൾ കൊണ്ടും കമ്പസ്റ്റൻ ചാമ്പറിൽ വന്നിട്ട് ഓയിൽ കത്തിയിട്ട് നമ്മുടെ ഈ പറഞ്ഞ എഞ്ചിൻ ഓയിൽ കൺസപ്ഷൻ ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ അറിയേണ്ട മറ്റൊരു കാര്യമുണ്ട്, പലരും അത് നോക്കാറില്ല എന്നുള്ളതാണ് അവസ്ഥ. ബ്ലോ ബൈ വരിക എന്നുള്ളത്. ബ്ലോ ബൈ എന്ന് പറയുന്നത് നമ്മുടെ എഞ്ചിനകത്തുള്ള ബാക്ക് പ്രഷർ കൂടിയിട്ട് ആ പ്രഷർ നമ്മുടെ എഞ്ചിൻ്റെ ബ്രീത്തർ പൈപ്പ് വഴി പുറത്തോട്ട് പോകുന്ന ഒരവസ്ഥയാണ് ബ്ലോ ബൈ എന്ന് പറയുന്നത്. ഈ ബ്ലോ ബൈ പല കാരണങ്ങൾ കൊണ്ടും ബ്ലോ ബൈ സംഭവിക്കാം. ഈ പ്രഷർ കൂടിയിട്ട് ഇതിനകത്തുള്ള എയർ പൈപ്പ് വഴി പുറത്തോട്ട് പോകുന്ന സമയത്ത്
ചിലപ്പോൾ ഈ ബ്ലോ ബൈ വരുന്നതിൻ്റെ പ്രധാന കാരണവും ഈ പറയുന്ന പിസ്റ്റൺ റിങ്സ് അതുപോലെ തന്നെ സ്ലീവൊക്കെ ഡാമേജസ് വന്നാലും ഇതിൻ്റെയൊക്കെ കംപ്ലൈൻറ്റ് കൊണ്ട് ബ്ലോ ബൈ വരാം. പക്ഷേ അറിയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ബ്ലോ ബൈ വേറെ പല കാരണങ്ങൾ കൊണ്ടും വരാൻ സാധിക്കും. അതായത് നമ്മുടെ ആൾട്ടർനേറ്ററിൻ്റെ വാക്വം പൈപ്പ് ഡാമേജ് ആയിരിക്കുകയാണെങ്കിൽ വാക്വം അതുവഴി കയറിയിട്ട് അതിൻ്റെ വാക്വം പ്രഷർ നമ്മുടെ എയർ നമ്മുടെ എഞ്ചിനകത്തോട്ട് വരാനുള്ള ഓയിൽ പൈപ്പ് വഴി അതിൻ്റെ എഞ്ചിനകത്തുള്ള വന്ന് അവിടുത്തെ എഞ്ചിൻ്റെ പ്രഷർ കൂടാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ പ്രഷർ കൂടുകയാണെങ്കിൽ എഞ്ചിനകത്തുള്ള ഓയിൽ ഇതേപോലെ ബ്രീത്തറിൽ കൂടി പുറത്തു ഈ എയറിനോടൊപ്പം തന്നെ ബ്രീത്തർ വഴി ഓയിൽ കൂടി പുറത്തു പോകും. അത് എഞ്ചിൻ ഓയിൽ കുറയാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ആൾട്ടർനേറ്ററിൻ്റെ പൈപ്പ് വാക്വം പൈപ്പുകൾ കൂടി നിങ്ങൾ തീർച്ചയായും ചെക്ക് ചെയ്യുക. അതിനെന്തെങ്കിലും ഡാമേജസ് പൊട്ടിയിരിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഡാമേജസ് ഉണ്ടെങ്കിലും ബ്ലോ ബൈ കൂടിയിട്ട് ഇതുവഴി ഓയിൽ പുറത്തു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, ഇത് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, ഇതിൽ എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ റീപ്ലൈ നൽകുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ.